ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിന്നിവിടെ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റെസിപ്പി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇഡ്ഡലി മാവ് ചേർത്ത് കൊടുക്കുകയാണ്. 4 ടേബിൾ സ്പൂൺ ഇഡ്ഡലി മാവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഓണിയൻ പകുതിയാണിത്, പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തത്. അതേപോലെ 4 പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഇങ്ങോട്ട് ഇല്ലെങ്കിൽ ഗരം മസാല പൗഡറും നമുക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബീഫ് മസാല, എന്താണ് ഇങ്ങനത്തെ മസാല ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇതിനൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു കടായി ചൂടാൻ വെച്ചിരിക്കുകയാണ്. നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരട്ടെ. ഓയിൽ നന്നായി ചൂടായി കഴിഞ്ഞാലേ നമുക്കിതിലേക്ക് നമ്മുടെ മാവ് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒരു സൈഡ് മൊരിഞ്ഞു വന്നതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.